കൈ ലിഫ്റ്റിംഗ് പ്രോബ്ലമാണ്. എത്രയായി ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി. ഞാൻ മംഗലാപുരത്ത് കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴെന്താണ് പെയിൻ ഉണ്ടോ പൊക്കുന്ന സമയത്ത്? പൊക്കുമ്പോൾ ഇത് അതിൻ്റെ പ്രശ്നം അത്ര വന്നിട്ടില്ല. ഇതിങ്ങനെ ഊതി നിൽക്കുന്നത് അല്ലേ? ഇതിന് പെയിനാണോ? ഇപ്പോൾ ഇതിൻ്റെ വേദന പെയിനാണല്ലേ? ഇതിങ്ങനെ ഊതി നിൽക്കുന്നത് അല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നില്ല. ഓക്കെ, താത്തി വെച്ചു. ഇങ്ങനെ വിളിച്ചു. ഓക്കെ, സൈഡിലൂടെ വിളിച്ചു. ഇങ്ങനെ ഓക്കെ. എത്രയായി ഇങ്ങനെ ഒരു വർഷത്തോളമായി ഇങ്ങനെ വേദന. ഇങ്ങനെ പിടിച്ചു അതിന് നമ്മൾ പിടിക്കണ്ട. സപ്പോർട്ട് ചെയ്ത് ഓടാനല്ല. ഒന്ന് സൈഡോട് പിടിച്ചു. അങ്ങനെ പൊക്കണ്ട. നമ്മൾ നോർമലി ഒരാളാണ് നിൽക്കുന്ന സമയത്ത് കൈ ഇങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെ പോയി പൊക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇങ്ങനെ പോകും. അങ്ങനെയാണ്. ഓക്കെ അല്ലേ? ഓക്കെ. ഇനി എന്താ ചെയ്യാൻ പറ്റുക? ഞാൻ ബാക്കിലൊക്കെ പോകും. രാവിലെ തുമ്മുന്നതിന് പ്രശ്നം ഓക്കെ.